ഹലോ, നമസ്കാരം. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് മലയാളികൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് കഷ്ടകാലത്തും മലയാളിക്ക് ഓണമുണ്ട്. ഈ ഓണത്തിന് നമുക്കപ്പം രണ്ട് അടാറ് കോഴിക്കോട്ടുകാരുണ്ട്. കോഴിക്കോടൻ ഭാഷയിലൂടെ മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലെത്തിയ ഹരീഷ് കണാരനും നിർമ്മൽ പലാഴിയും. കേട്ടോ? ആ, റേഡിയോയിൽ പേര് കേട്ടേ. എങ്ങനെണ്ട്? പെണ്ണുങ്ങളാണ് പറഞ്ഞത്. ആരെ പെണ്ണുങ്ങള്? എന്റെ പെണ്ണുങ്ങളെ. ആണോ? നിങ്ങൾ അടിച്ച് പൊളിയുണ്ട്. ഞാനോ? നിങ്ങൾ അതിൽ അടിച്ച് പൊളിയ. ഞാനോ നന്നായത്? ഹലോ, ഇടമരെ തുടങ്ങാ. നിങ്ങൾ പ്രകൃതി ഭംഗിയിൽ അങ്ങോട്ട് ലയിച്ചു തോന്നല്ലേ? പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുന്നത്. ഓണൊക്കെ ആയതുകൊണ്ട് ഈ ഒരു ആംബിയൻസ് നല്ലതാ അല്ലേ? കുറച്ച് തെങ്ങും പുഴയൊക്കെ ഉള്ളത്. നമുക്ക് ഈ ഓണപ്പാട്ട്, ഓണക്കളികൾ എന്നൊക്കെ പറയുന്ന ഒരു ഓണ സിനിമ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അതില്ല. എന്താണ് നിങ്ങളെ ഒരു ഓണ പരിപാടികൾ? അങ്ങനെ ഇപ്രാവശ്യം പരിപാടികൾ വളരെ കുറവാണ്. മറ്റ് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടാവും, പിന്നെ ചാനലിലെ പ്രോഗ്രാമും അതും ഇതൊക്കെ ആയിട്ട് ഉണ്ടാവും. ഇപ്രാവശ്യം ഒന്നും സിനിമയുണ്ടാവും. സിനിമയുണ്ടാവും. ഓണപരിപാടി അതെ, ഹരീഷ് പറഞ്ഞു തന്നെയാണ്. ഓണം വിഷുവിന് ഞങ്ങൾ പരിപാടി എടുക്കൂല. ഓണത്തിന് വീട്ടിലിരിക്കലാണ് പണ്ട് പോലെ. ഇപ്പോൾ സിനിമയൊക്കെ ചെയ്ത ചെയ്യുമ്പോഴാണ് ഇപ്പോൾ ചില ഡേറ്റിൻ്റെയൊക്കെ പ്രശ്നമായിട്ട് നിർബന്ധിതമാണ്. നമ്മൾ മലയാളികളുടെ ലൈഫ് ഇപ്പോൾ കോവിഡിന് ശേഷം, കോവിഡിന് മുൻപ് എന്നുള്ളതാണ്. കോവിഡിന് ശേഷം എന്താ സംഭവിച്ചത്? മാറ്റം ശേഷം എന്ന് പറയാനായില്ലല്ലോ. കോവിഡിലല്ലോ ഇപ്പോഴും കോവിഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കോവിഡിന് ശേഷം നമ്മളിങ്ങനെ ലൈഫ് സ്റ്റൈൽ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. സിനിമ ഇപ്പോൾ OTT റിലീസ്, സിനിമകളൊക്കെ OTT റിലീസിലേക്ക് പോകുന്നു. തിയേറ്റർ റിലീസില്ല, സിനിമകളുടെ ഷൂട്ട് കുറയുന്നു. കഴിഞ്ഞ ഓണത്തിന് ഞാൻ ഷൈലോക്കിൻ്റെ ലൊക്കേഷനിലായിരുന്നു ഓണം. അവിടെയാണ് ആഘോഷിച്ചത് മമ്മൂക്കൻ്റെ കൂടെ. പണ്ട് 300 രൂപയ്ക്ക് പരിപാടി ചെയ്യുമ്പം ആ ഓണത്തിൻ്റെ ദിവസം ഇനി ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഊണ് കഴിച്ചിട്ട് അന്ന് വൈകുന്നേരം പരിപാടി ഉണ്ടാവും. കാരണം ആ സമയത്ത് മാത്രമേ ഒരു 10 ദിവസം പ്രോഗ്രാം ഉണ്ടാവും. ചിലപ്പോൾ അതിലും ആവേലായിട്ട് പോകുമ്പോൾ സ്റ്റേജ് പരിപാടി അതൊക്കെ ആയിട്ട് പോകും. ഇപ്രാവശ്യം ഈ കോവിഡ് കാലമായപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നൊരു വെബ് സീരീസ് ഒക്കെ തുടങ്ങിയല്ലോ. അതൊരു പുതിയ പരീക്ഷണം കൂടിയാണ് ശരിക്കും. പരീക്ഷണമല്ല അത്, ഞങ്ങൾക്ക് ഓൾറെഡി ആ സംഭവം ചെയ്യാം. പിന്നെ അതിങ്ങനെ ലേറ്റായി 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 പോയി. അതിപ്പോൾ ഇപ്പോൾ ഈ ഒരു കോവിഡ് കാലം വേണ്ടി ഒന്നേ ഉള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പേ പ്ലാൻ ചെയ്ത സംഭവം ചെയ്യാം. ഇനി അത് തുടർന്ന് കൊണ്ടുപോകാൻ പരിപാടിയാണ്. തുടർന്ന് കൊണ്ടുപോകണമെന്നാണ്. അത് പിന്നെ ഡയറക്റ്റ് ചെയ്ത് നമ്മളെ ഫ്രണ്ടാണ് ബിഫോർ യു രാജീവ് എന്ന് പറഞ്ഞിട്ട്. രാജീവാണ് ഈ ബിഫോർ യു ട്രൂപ്പിൻ്റെ മെയിൻ. അപ്പോൾ രാജീവാണ് ഇപ്പോൾ ആ പിന്നെ വെബ് സീരീസും ഇപ്പോൾ ഓൺലൈനിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വെബ് സീരീസിലേക്ക് മാറിക്കൊണ്ടിരിക്കും. നമ്മളെ വെബ് സീരീസിനും അതുപോലെ റീച്ച്. ഞങ്ങൾ ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് പോയ ഒരു സംഭവം. ചെയ്തപ്പോൾ ആണെങ്കിൽ തീരെ പ്രതീക്ഷിക്കാത്ത റീച്ചായിരുന്നു. കാര്യം 3-4 ദിവസം കൊണ്ട് 5-7 ലക്ഷം ആളുകൾ കണ്ടിട്ട് ഭയങ്കര വ്യൂസൊക്കെ വന്നു. ഇപ്പം ഞങ്ങളിപ്പം നിർത്തിയപ്പം തന്നെ ഒരു FB തുറക്കുകയാണെങ്കിൽ, മെസ്സഞ്ചറിലൊക്കെ ആണെങ്കിൽ എവിടെ അടുത്തില്ല അടുത്തില്ല ചോദിക്കുന്നുണ്ട്. നമുക്കൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോവാം. മഴവിൽ മനോരമയിലെ കാലിക്കറ്റ് ബിഫോർ യുവിലാണ് തുടക്കം. ആ ഒരു തുടക്ക കാലത്ത് നിങ്ങൾ ഭയങ്കര കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നു കോഴിക്കോട് മിമിക്രി കലാകാരന്മാരുടെ. കോമഡി ഫെസ്റ്റിവലല്ല ഫ്ലാഷ് ബാക്ക്, അതിനപ്പുറത്തേക്കുള്ള ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അല്ല, എല്ലാവർക്കും അറിയുന്നൊരു ഫ്ലാഷ് ബാക്ക് പറഞ്ഞു, നിങ്ങൾക്ക് ബാക്കിയെല്ലാം പറയാം. 100-150 രൂപയ്ക്ക് പ്രോഗ്രാം ചെയ്ത് നടന്നൊരു കാലമുണ്ടായിരുന്നു. പിന്നെ ചില കിനാലൂർ സ്റ്റേറ്റ് മുളയിലാണ് പഠിച്ചതല്ലേ? അല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കോളേജ് ദേവരാജ് അവിടെ ഉള്ളതുകൊണ്ട് അവിടെ പോയിട്ടുണ്ട്. അല്ലാണ്ട് ദേവൻ ഗുരുവായൂരപ്പൻ പഠിച്ചുകൊണ്ട്, പിന്നെ ഞാനും ദേവനും 8-9 അങ്ങനെ 10-ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചാണ്. 10-ാം ക്ലാസ്സിന് ശേഷം എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ദേവൻ ഗുരുവായൂരപ്പൻ കോളേജിലായത്. ഇവൻ അവിടുത്തെ പ്രോഗ്രാമിനൊക്കെ ഞങ്ങൾ വിളിച്ചു, അങ്ങനെയാണ് കോളേജ് കണ്ടതും. കോളേജ് ഗുരുവായൂരപ്പൻ ഞാനും കേട്ടിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ കോളേജിന്റെ ഒരു പശ്ചാത്തലം ഉണ്ട് നമുക്ക് പണ്ട്. ഗുരുവായൂരപ്പൻ കോളേജ് ആ ഒരു കാര്യം, പിന്നെ ഫൈൻ ആർട്സ് ഡേ അവിടുത്തെ പരിപാടി അവിടെ കാണാൻ പോകലും അവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകലും അല്ലാണ്ട് ഒഫീഷ്യലായിട്ട് കോളേജ് പോകേണ്ട കാര്യം വന്നിട്ടില്ല. കോഴിക്കോട്ടൊരു ടീമായിരുന്നു വിനോദേട്ടൻ ഒക്കെ ഉണ്ടായിരുന്നു. ആ ടീം എങ്ങനെ രൂപപ്പെട്ടാണ്? നിങ്ങൾ പാലാഴിയാണ്, പൂവാട്ടുപറമ്പ് ഭാഗത്താണ് ഹരീഷേട്ടൻ, പെരുമണ്ണയാണ്, അതുപോലെ ദേവരാജന്റെ വീട് വേറെ സ്ഥലത്താണ്. എങ്ങനെ ഒരു ടീമായിട്ട്? ദേവനും പെരുമണ്ണ പഞ്ചായത്തിലാണ്, നിർമ്മല് പഞ്ചായത്ത്. ശരിക്കും പറഞ്ഞാല് ദേവനും ഹരീഷും ഇവർ ഒരുമിച്ച് പഠിച്ച് പിന്നെ ഒരുമിച്ചൊരു പ്രോഗ്രാമായിട്ട് അങ്ങനെ ഇവർ പോയതായിരുന്നു. രതീഷ് പെരുവയൽ അങ്ങനത്തെ ഒരു ടീമായിരുന്നു പോയത്. പിന്നെ ഇവരുടെ കൂടെ ഇവരുടെ കോമഡി കളിക്കുമ്പോൾ സ്റ്റാർസ് ഇമിറ്റേഷൻ മാത്രമായിരുന്നു ഞാൻ പോയിരുന്നത്. അനുകരണം മാത്രം ആ സമയത്ത് 10-20 നടന്മാരെ സ്റ്റാർ. സിനിമയിൽ ഈ മാമുക്കോയ നമ്മളെ പപ്പുവട്ടനൊക്കെ പരീക്ഷിച്ച വൻ വിജയമാക്കിയ കോഴിക്കോടൻ ഭാഷ, അതിൻ്റെ വേറൊരു പതിപ്പാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവന്ന കോഴിക്കോടൻ ഭാഷ. അത് ഈ എങ്ങനെ സക്സസ് ആവുമെന്ന് വിചാരിച്ചിട്ട് അവതരിപ്പിച്ചാണോ, അല്ലെങ്കിൽ
ഒരു പരീക്ഷണമായിരുന്നു. പരീക്ഷണം തന്നെയാണ് ഒരു വിചാരം. ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഓഡിയേഷന് പോയിട്ട് തന്നെ, ഞങ്ങൾ ആദ്യത്തെ ഒരു പ്രമുഖ ചാനലിലൊരു ഓഡിയേഷന് പോയിട്ട് ഞങ്ങൾ സെലക്ട് ആവാണ്ട് ഔട്ടായ ആളുകളാണ്. പിന്നെ കോമഡി ഫെസ്റ്റിവലിൽ പോയി നോക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ ഒന്ന് പോയി നോക്കാം ഏതായാലും. ഞങ്ങൾ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ എറണാകുളം ഭാഗത്തേക്ക് പ്രോഗ്രാമായിട്ട് പോവല്ലേ, കാരണം മലപ്പുറം വരെയാണ് ഞങ്ങൾ പോകുന്നത്. ഒന്നോ രണ്ടോ എപ്പിസോഡിൽ ചാനലിൽ വരാലോ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അവിടെ പോയത്. തിരുവനന്തപുരത്തൊക്കെ എപ്പോഴും പ്രോഗ്രാം പോകുമ്പോൾ എടുക്കുമെന്നുള്ള വീഡിയോ, പക്ഷേ കഴിഞ്ഞ ന്യൂയോർക്കിലാണ്. തിരുവനന്തപുരത്തേന്ന് ബാബുഘട്ടനും കണാരാട്ടനും ഹിറ്റായതാണ്. ഈ രണ്ട് ക്യാരക്ടേഴ്സ് എങ്ങനെ ഉണ്ടായതാന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇതെന്ന്. എങ്ങനെ ഉണ്ടായത് എന്നുള്ള സംഭവം ഉണ്ടായത്, ഇത് ഈ സ്കിറ്റ് പണ്ട് ദേവരാജന് ഒരു ബാർബർ ഷോപ്പിൽ ഷേവ് ചെയ്യാൻ പോയപ്പോൾ ഇയാൾ ടി വിയിലേക്ക് പോവുക, പിന്നെ ഇടയ്ക്ക് തോന്നി ചെയ്യുക, ദേവൻ ദേഷ്യം പിടിച്ച് ഇറങ്ങി പോകുന്നിരുന്നത്. അപ്പം അന്ന് ഈ മൂന്നാമത്തെ ക്യാരക്ടർ എന്ത് വിചാരിച്ചപ്പം കൊണ്ടിട്ടാണ് ഈ വിളിയും വെറുതെ ഉണ്ടാക്കിയ ക്യാരക്ടർ. ആ അപ്പം അതങ്ങോട്ട് എന്തോ എൻ്റെ ദേവൻ സാധിച്ചാൽ ക്ലിക്കായിപ്പോയി. അല്ല ഈ ബാബുഘട്ടൻ വിളി ശരിക്കും കോഴിക്കോട് എവിടേക്കോ ഉണ്ട് അല്ലേ? ബാബുഘട്ടൻ എന്ന് പറയുമ്പോൾ ഞാൻ ആ ക്യാരക്ടറിന് പേരിടാൻ പറ്റിയ എൻ്റെ വീടിനടുത്തുള്ള ഒരു ബാർബർ ഷോപ്പ് അടുത്ത് നാളെ പേര് ബാബുഘട്ടനാണ്. അപ്പം ഞാൻ അങ്ങനെ ബാബുഘട്ടൻ എന്നുള്ള ക്യാരക്ടറിന് ആ പേരിട്ടത്, പിന്നെ ബാബുഘട്ടാന്ന് അങ്ങനെ വിളിച്ച്. അങ്ങനെ തന്നെയാണ് ബാബുട്ടനെ വിളിക്കല്. ആ അല്ല അതിപ്പോഴാണ് അന്ന് നമ്മൾ കോഴിക്കോട്ടെ ഞാണ് നമ്മളെ ശൈലിയല്ലേ. അതാ ഞാൻ എന്താ വിളിച്ചപ്പോ എന്തോ ക്ലിക്കായി എന്തെങ്ങനെയൊക്കെ ശശി ഞാനെന്റെ നടുപ്പേജ് എവിടെ പോയി? ആ ഞാനെന്റെ നടുപ്പേജ് ഞാൻ എടുത്തുണ്ട്. എനിക്കറിയാം എന്റെ മാതിരി ഓരോ ഞരമ്പ് രോഗികൾ വരുന്നില്ലേ, ഒരൊറ്റ നയൻതാരന്റെ ഫോട്ടോ എനിക്ക് കിട്ടില്ല. എന്തേ ചെറുപ്പിന്റെ പല്ലൊക്കെ പോയിണ്ടല്ലോ അതിനെന്തേ നിക്കൂടെ എന്നെ കൊണ്ട് ചില്ലറ വെറുപ്പിക്കലല്ലോ. അതുപോലെ അതായിരുന്നു ആദ്യത്തെ സ്കിറ്റ്. അല്ലല്ല ആദ്യത്തെ സ്കിറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്കിറ്റ് നല്ല സ്കിറ്റ് എലക്ഷൻ ഡ്യൂട്ടി അച്ഛൻ്റെ മകൾ മകളുടെ കല്യാണത്തിൽ നിന്ന് എലക്ഷൻ ഡ്യൂട്ടി കിട്ടുന്ന ഒരു അച്ഛൻ്റെ ഒരു സംഭവം അതായിരുന്നു. അത് നല്ല രീതിയിൽ പോയി. രണ്ടാമത്തെ ഞങ്ങളുടെ റെക്കോർഡ് സിനിമ എന്താണ്, ഒരു സിനിമ എടുത്തിട്ട് അതിന്റെ കോമഡി മൃഗയാന്ന് പറഞ്ഞ സിനിമ കൊടുക്കാൻ. അപ്പൊ മൃഗേനെ ഞങ്ങള് നേരെ മറിച്ചിട്ടിട്ട് എങ്ങനെയായാലും മറിച്ചിട്ട് ശരിയായിട്ട് കളിച്ചിട്ടില്ല. ഞങ്ങളിവിടെ ലൈവ് അങ്ങോട്ടും കൊണ്ട് പറഞ്ഞു കളിക്കുന്ന ഞങ്ങൾക്ക് റെക്കോർഡിങ് ഐറ്റത്തിനെ പറ്റൊരു ഐഡിയ ഇല്ല. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ചായക്കടയും ബോണ്ടയും പഴംപൊരിയും ഒക്കെ ഉള്ള ചായക്കട പെട്ടെന്ന് സീൻ ചേഞ്ച് ആക്കിയിട്ട് അപ്പത്തേക്കന്നെ അടുത്ത വരണ്ടേ പുഴക്കര. പുഴക്കരയിലെ ഫ്ലക്സ് വീണ് ചായക്ക ഈ സമാവറും കാര്യങ്ങളും ഒക്കെ പുഴക്കരയിലും ഉണ്ട്. കാരണം അത് മാറ്റാനുള്ള ടൈമിങ് വരെ ശരി. പള്ളിയിലച്ഛനൊക്കെ പുഴക്കരയെ കൂടെ കായപ്പും ബോണ്ടയൊക്കെ ഉണ്ട് പുഴക്കരയില്. അപ്പൊ ഇത് മാറ്റിയപ്പോ മൊത്തം അവിടെ നിലത്ത് വീണ് പോയി. കുളമായപ്പോ തൊഴിലിനാണ് അടുത്ത റൗണ്ട്. തൊഴിലാണ് അപ്പോൾ ഈ ബാർബർ ഷാപ്പ് കളിച്ച്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ 3 മണി 4 മണി സമയത്ത് കളിക്കുമ്പോൾ ആരുമില്ല. അപ്പം തന്നെ ഞങ്ങൾ കഴിഞ്ഞ് അതാണ് ശരിക്കും. പിന്നെ മേക്കപ്പ് ചെയ്തവരും കോസ്റ്റ്യൂം അവിടെയുള്ള ആൾക്കാർ മാത്രം ആർട്ടിലെ ആൾക്കാരൊക്കെ വന്നിരുന്നു. അതങ്ങോട്ട് പിന്നെ അതങ്ങോട്ട് കയറി അങ്ങോട്ട് ക്ലിക്കായി. പിന്നെ ഞങ്ങളായിരുന്നു ഒഴിയാൻ പറ്റാത്ത അത്രയും ഞങ്ങൾ അവിടെ അടുത്ത ജാലിയൻ കണാരൻ എങ്ങനെ ഉണ്ടായത്? കണാരൻ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് കോമഡി ഫെസ്റ്റിവലിൽ ഒന്ന് വളർന്ന് നിർമ്മലിനെ സിനിമയിലേക്ക് സെലക്ട് ചെയ്ത്, കുട്ടിയും കോലും എന്ന് പറഞ്ഞ സിനിമയിലേക്ക് പക്കുറിച്ചേട്ടൻ ഡയറക്ടറിനെ സിനിമയിലേക്ക് സെലക്ട് ചെയ്ത്. അപ്പം നിർമ്മലില്ല, നിർമ്മൽ ഷൂട്ടിങ്ങിന് പോയി. അപ്പം ക്യാരക്ടർ റൗണ്ടാണ് ആ സമയത്ത്. അപ്പം ക്യാരക്ടർ റൗണ്ട് അപ്പം എന്ത് ചെയ്യും? അപ്പം കണാരൻ വരെ ഓൾറെഡി സൂപ്പർ ട്യൂപ്പിൽ ചെയ്ത് വെച്ച് വിനോദ് ബാബുവിൽ ചെയ്ത് വെച്ചൊരു സാധനമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആ സാധനം കാണണ്ട, അതിൻ്റെ എന്തൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞു തന്നാതി പറഞ്ഞു. അപ്പം ദേവൻ ചോദിച്ചപ്പം നിർമ്മൽ പറഞ്ഞ് എടാ കണാരൻ ഹരീഷ് കളിക്കട്ടെ, ഓൻ കളിച്ചാൽ ചിലപ്പോൾ നന്നാവും എന്ന് പറഞ്ഞു. അത് ഇപ്പം നോക്കുമ്പോൾ ഹരീഷ് അല്ലാണ്ട് വേറെ ആളെ ഇപ്പം മാറ്റി ചിന്തിക്കാൻ പറ്റാത്ത അത്രയും കണ്ണ്. ആ ഈ ഇമ്പക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇന്ത്യക്കാർ നോട്ടിറക്കാൻ തീരുമാനിച്ച് തീരുമാനിച്ചപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഒരു ഫോട്ടോ കൊടുക്കുക. ഞാൻ ചോദിച്ചു എന്തിനാ നോട്ടിൻ്റെ അകത്ത് അടിക്കാൻ? ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് പ്രശസ്തി ഞാൻ താല്പര്യപ്പെടുന്നില്ല, അത് സമ്മതിക്കില്ല, ഞാൻ തരില്ല ഫോട്ടോ തരില്ല അടുത്ത് മുറിച്ചാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെക്കാട്ടും കുറച്ചുകൂടി യോഗ്യത ഉള്ള ആൾ മൂപ്പര മൂപ്പര വെച്ച് അടിച്ചോളി. അങ്ങനെ ഈ മനുഷ്യനെ വെച്ച് അങ്ങോട്ട് അടിച്ച് വേറെ എന്താ എൻ്റെ ഫോട്ടോ വേണമെന്ന് വാശിരിക്കണ് ഇത് ചെലവാവണ്ടേ. ഞാൻ സിനിമയിൽ വന്നിട്ട് 6 കൊല്ലമായി സിനിമയിൽ വന്നു. ഒരാള് പിന്നെ ഒരു ഇന്റർവ്യൂ പോലെ നിന്ന് ഒരാൾ ചോദ്യം ചോദിക്കും, ഒരാൾ നുണ പറയും, ഇങ്ങനെ നുണ പറച്ചിൽ മത്സരം നീന ആ ഒരു സാധനം. അതിൽ വന്നൊരു ക്യാരക്ടറാണ് ലാസ്റ്റ് നമ്മളെ പഴയ മുഖ്യമന്ത്രി കരുണാകരൻ സാർ വന്നിട്ട്
ഉള്ള ഒരു സാധനമായിരുന്നു. അതിൽ വന്നിട്ട് ഓരോരുത്തർ ഒരാള് ഞാൻ അമ്മായിൻ്റെ മോളെ കല്യാണമായിട്ട് ഞാൻ പിന്നെ ചൊവ്വയിലേക്ക് പോവുകയാണ്, അവിടെ നിന്നാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഒരു വിടലടിച്ചു പോകും. ലാസ്റ്റ് അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു ക്യാരക്ടറാണ് കണാരൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. ഇയാൾ സ്വാതന്ത്ര്യ സമരത്തിനെ പറ്റി ഇത്രയൊന്നും പറയില്ല, കുറച്ച് സാധനങ്ങൾ മാത്രം പറഞ്ഞു പോണെ അങ്ങനത്തെ ഒരു സംഭവം. അതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത് പിന്നെ ഒരുപാട് ഡെവലപ്പ് ആയത് വിനോദേട്ടനാണ് ഡെവലപ്പ് ചെയ്തെടുത്ത സാധനം. പിന്നെ അതൊന്ന് പിന്നെയും ഞങ്ങൾ ഈ ബാർബർ ഷോപ്പ് ചെയ്ത പോലെ പിന്നെയും ക്യാരക്ടർ മൊത്തം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് ആൾക്കാരെ ആഡ് ചെയ്ത് പുതിയ വിടലുകൾ ആഡ് ചെയ്ത് ചെയ്ത് അത് പിന്നെ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ. ആ സമയത്ത് സിനിമ എന്ന് പറയുന്നത് എല്ലാവർക്കും സ്വപ്നമായിരിക്കും, സിനിമ ഒരു സ്വപ്നമായിരുന്നു ശരിക്കും. സിനിമ സ്വപ്നം തന്നെയാണ്, കാരണം വെറുതെ വെറുതെ ഒരു സ്വപ്നം, കാരണം ഒരിക്കലും നടക്കാൻ നടക്കൂല എന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു സ്വപ്നം. അല്ല അത് അന്നൊക്കെ എന്താ വെച്ചാലേ, അന്നൊക്കെ നമ്മൾ ഓരോ താരങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളാണെങ്കിലോ എന്നൊക്കെ സ്വന്തമായിട്ട് വെറുതെ നമ്മൾ ചിന്തിക്കല്ലോ ഒരു സിനിമ കാണുമ്പോൾ. ആ ഒരു സ്വപ്നം ആരെങ്കിലും നിരുത്സാഹപ്പെടുത്തിണ്ടായിരുന്നു ഈ സ്റ്റേജ് പരിപാടിക്ക് നടന്നിട്ട്? ഓ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നാട്ടിൽ നിന്ന് തന്നെ, നാട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ. കാരണം നമ്മൾ ഞാൻ പിന്നെ SSLC വരെ പഠിച്ചിട്ടേ ഉള്ളൂ. പിന്നെ അപ്പോൾ നമ്മൾ പിന്നെ വേറെ ഒരു ഇതിനും പോവാതെ ഇതിൻ്റെ പിന്നാലെ നടക്കുക, ഇപ്പോൾ എല്ലാവരും പണിക്ക് പോകും. കാരണം മിമിക്രി എന്നൊക്കെ പറഞ്ഞാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ മാസത്തിലൊന്നോ ഒക്കെ ഉണ്ടാവുള്ളൂ. സീസണാണ്, സീസണിൽ ഉള്ള ഒരു പ്രോഗ്രാം. ഇതൊക്കെ ആയിട്ട് എങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോയി എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു പ്രശ്നമാണ്. കാരണം എവിടെ എന്തെങ്കിലും പിന്നെ കൈത്തൊഴിൽ പഠിച്ചിട്ട് ഗൾഫിലോ എവിടെ എവിടെയും പോയിട്ട് അതാണ് ഇതിൻ്റെ മെയിൻ. ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ട്, ഞാൻ ആശാരിപ്പണിക്ക് പോയിട്ടുണ്ട്, കൽപ്പണിക്ക് പോയിട്ടുണ്ട്, പെയിൻറ്റിങ് ആണ് പിന്നെ ഒരു സ്ഥിരമാക്കിയത്, ഇൻഡസ്ട്രിയിൽ പണിക്ക് പോയിട്ടുണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞ പണിയൊക്കെ പോയിട്ടുണ്ട് അതിൻ്റെ അപ്പുറത്ത് പണിക്ക്. ഞാൻ 8-ാം ക്ലാസ് തൊട്ടിട്ട് ഞങ്ങളെ നാട്ടിലുള്ള ഇഷ്ടിക കമ്പനി പോയിട്ടുണ്ട്, കൽപ്പണി സെൻറ്ററിങ് പാലാഴി, കൽപ്പണി സെൻറ്ററിങ് ആശാരിപ്പണി, പെയിൻറ്റിങ് പോയിട്ടില്ല, സ്വർണ്ണപ്പണി. അവസാനം സ്വർണ്ണപ്പണി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഞാൻ പരിപാടി കഴിഞ്ഞ് ലേറ്റായിട്ട് എത്തുമ്പോൾ, ദിവസം ഇത്തിരി ലേറ്റായി പോകും ഷോപ്പിലെത്താൻ. അപ്പോൾ ഞാൻ ദിവസം ബാഗ് ഇങ്ങനെ വെക്കാൻ പോകുമ്പോൾ മുതലാളി വെച്ച് ആണ് നിൽക്കാറ്, ഒന്നുകിൽ ഇത് ഇവിടെ നോക്കുക അല്ലെങ്കിൽ എൻ്റെ ഈ കോപ്പറായ പരിപാടി കയറ്റും, എന്താ മിമിക്രി ആയിട്ട് നോക്കാം എന്താ വെച്ചാൽ. ഞാൻ ആദ്യം ബാഗ് അവിടെ ചിരുന്ന്, പിന്നെ എൻ്റെ തലയിൽ ഇങ്ങനെ ആലോചിച്ച് എന്താ പറയും, പെട്ടെന്ന് എണ്ണീറ്റിട്ട് ബാഗ് എടുത്ത് പറഞ്ഞു എനിക്ക് മിമിക്രി ആയി പറഞ്ഞു അത് ഇറങ്ങി പോകുന്ന. ആരുടെ ശബ്ദമാണ് കൂടുതലായിട്ട് ഇഷ്ടം അനുകരിക്കാൻ? അതെന്താ പ്രശ്നം എന്നറിയോ, ഇപ്പം ഈ കോമഡി കളിക്കാൻ തുടങ്ങിയതിന് ശേഷം അനുകരണത്തിൽ പുതിയ താരങ്ങളുടെ ഡയലോഗുകളൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ എന്നാലും പണ്ടത്തെ പഴയതൊക്കെ തന്നെ ചെയ്യാം. സിദ്ദിഖ്, സിദ്ദിഖാൻ്റെ ഒരു പഴയ ഒരു അത് ഏത് പടമാണ് മറ്റേ ആ ചില്ലറയും സന്ദേശം, സന്ദേശത്തിലെ ഡയലോഗ് നിർമ്മല ചെയ്യാം. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നൊരു കാര്യമുണ്ടേ, സ്കൂളിൽ ഫീസ് അടയ്ക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഫൈനും ഫൈൻ്റെ ഫൈനലാകുമ്പോൾ ക്ലാസ്സിൽ വാദിക്കോ നമ്മൾ ഒറ്റ വിളിയാ ഓണം ഉദയാന്ന്, എന്നിട്ട് ആ കയ്യിലെ മുഷിഞ്ഞ നോട്ടും ചിലരെയൊക്കെ ഇങ്ങ് പെറുക്കിത്തരും, ഒരു ലോട്ടറി കിട്ടിയ മാവത്തോടെ ഞാൻ പോട്ടെ, പാടത്ത് പണിക്കാരുള്ള വധവും കാണിക്കും. അതൊക്കെ മറന്നുപോയില്ല. ഈ സിനിമകൾ തിയേറ്ററിൽ നിന്ന് OTTയിലേക്ക് പോകുമ്പോൾ, ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോൾ, അത് സിനിമാ നടന്മാർക്ക് എത്രത്തോളം ഗുണമായി? എന്താണെന്ന് വെച്ചാൽ, സിനിമ ശരിക്കും തിയേറ്ററിൽ ആദ്യം മുതൽ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിൻ്റെ ഒരു സംഭവം വേറെ ഇനി ഇവിടെ റിലീസ് ചെയ്ത് തരം കിട്ടില്ല. അവിടെ കിട്ടുന്ന ആ സമയത്ത് നമ്മൾ കാണുമ്പോൾ കിട്ടുന്ന കയ്യടിയും ആ കൂക്കുവിളിയും ആ ഒരു ബഹളം, പിന്നെ ഉദയനാണെന്ന് സലീം മേട്ടൻ ഇരിക്കുന്ന അത് ഫീലൊക്കെ, അത് തിയേറ്ററിൽ കണ്ട് ഇത്രയും ആളുകൾ അയ്യോ മറ്റേ അത് അതൊരു ഭയങ്കര ഫീലല്ലേ. അത് നമ്മൾ ജസ്റ്റ് മൊബൈലിൽ കണ്ടിട്ടോ നമ്മൾ ഇതിൽ കമ്പ്യൂട്ടറിൽ കണ്ടിട്ടോ അതെന്തായാലും ആ ഫീൽ. സ്റ്റേജ് സിനിമകൾ OTT റിലീസ് വരാത്ത തീർച്ചയായിട്ടും അതുകൊണ്ട് ഇപ്പം ഇറങ്ങാനുള്ള ഗംഭീര പടങ്ങളൊക്കെ OTTയിൽ വന്നാൽ അവർ ഇത്ര പൈസ മുടക്കിയതിന് വരെ കാര്യം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുമ്പം അതിൻ്റെ ഒരു ആവേശം എന്താ വെച്ചാൽ, ഞങ്ങൾ ഒരു വന്ന് ഒരു സ്കിറ്റ് ചെയ്യണം, വന്ന് ഒരു രണ്ട് ഡയലോഗ് അടിച്ച് ഓഡിയൻസിന് ഒരു കയ്യടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവേശം കൂടി, പിന്നെ അങ്ങോട്ട് പടപടപടയെന്നുള്ള സാധനം പോയി. ഇപ്പോൾ സ്കിറ്റ് കഴിഞ്ഞ് ഗംഭീര കയ്യടി സ്പോട്ടിലാണുമ്പോഴൊക്കെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കാത്ത കുറേ സാധനങ്ങളൊക്കെ സ്റ്റേജിൽ നിന്ന് പരസ്പരം ഈ കയ്യടീൻ്റെ ആവേശത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുകൊടുത്തുണ്ടായിപ്പോയിട്ടുണ്ട്. ഇത്രയും ആവേശം എന്തായാലും OTT റിലീസിന് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. നമ്മുടെ നാട്ടും പുറത്തുമൊക്കെ സിനിമാക്കാരെക്കുറിച്ച്, സിനിമയെക്കുറിച്ച്, സിനിമയിലെ ലൊക്കേഷനെക്കുറിച്ച് ഒരുപാട് ഗോസിപ്പുകളും കഥകളും ഒക്കെ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. നമ്മൾ കേട്ട കഥയും കേൾക്കാത്ത കഥയൊക്കെ നമ്മൾ പറയും. അങ്ങനെ പറയുന്ന കഥകൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും പണ്ടൊക്കെ. അതിപ്പോൾ റിയൽ സിനിമാ ലോകത്തെത്തുമ്പോൾ അതൊക്കെ ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്?
അന്ന് നമ്മളും കൂടെ കേട്ടിരുന്നത് അയ്യോ ലാലേട്ടൻ ലാലേട്ടൻ ഇങ്ങനെയാണ്, പിന്നെ അയ്യോ ഇത്ര ചെയ്യട്ടോ അതങ്ങനെ ചെയ്യും, അല്ല നമുക്ക് അങ്ങനെ ചെയ്യട്ടോ, അപ്പോൾ അയ്യോ ഇവർ ഇത്ര സംഭവം ചെയ്യും, അപ്പോൾ ഇങ്ങനത്തെ ഓരോ കഥകൾ കേട്ടിട്ട് നമ്മൾ അതിശയത്തോടെ കേട്ടിട്ടുണ്ട്. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ കണ്ണുപൊട്ടൻ ആനയ്ക്ക് വില പറയുന്ന ഒരു രീതിയാണ് കാര്യം. അവരെന്താന്ന് പോലും അറിയാണ്ടാണ് ജനങ്ങൾ ഇതിനെ പറ്റി പറയുന്നത്. ഇപ്പം നല്ലത് പറയുന്ന ഒരാൾ കേൾക്കാൻ ചിലപ്പോൾ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നു, മറ്റേ വേറെ എന്തൊരു കുറ്റാണെങ്കിൽ ആന്നിട്ട് എന്താണ് നോക്കി. അപ്പൊ ആണ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാവരും പറയുന്ന സംഭവം മമ്മൂക്ക കുറച്ച് ജാണയാണ്, മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, ലാലേട്ടൻ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, ഇതൊക്കെ എല്ലാവരും പറയുന്ന കഥയാണ്. ഫാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു, സ്കൂളില് ഫാൻസുകൾ തമ്മിൽ അടി ഉണ്ടാക്കുന്ന വിഷയം ഈ സംഭവം നിങ്ങൾ നേരിട്ട്. ഒരിക്കലും ഞാനത് പറയില്ല, കാരണം രണ്ടാളും നല്ലതാണ്, രണ്ടാൾക്കും നല്ല പെരുമാറ്റം, അത് ഓരോരുത്തരെ വരും, ഇതിന് രീതിക്ക് വ്യത്യാസം ഉണ്ടെന്നല്ലാതെ ഒരിക്കലും ഒരു അഹങ്കാരമായിട്ട്. നമ്മളിപ്പോൾ നാട്ടിൽ വന്നിട്ട് നമ്മളെ ലൊക്കേഷൻ്റെ കഥകളൊക്കെ സുഹൃത്തുക്കളോട് പറയുമ്പോൾ പകുതി ജാലിയൻ കണാരനാണെന്ന് ആരെങ്കിലും പറയാറുണ്ട? കുറച്ചൊരു തള്ളാണ്, തള്ളുന്ന പരിപാടിയാണ്. അല്ല നമ്മളങ്ങനെ തള്ളാൻ മാത്രമല്ല, അങ്ങനെ തള്ളൻ്റെ കാര്യങ്ങൾ സാധാരണ നമ്മൾ സാധാരണ പോലെ തന്നെയാണ്, അല്ലാതെ അതോട് ഭീകര പ്രത്യേകതയും കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. സെറ്റിൽ വിശേഷം എൻ്റെ അടുത്ത് വന്നു പറയും, ഞാൻ മമ്മൂക്കയോട് അങ്ങനെ സംസാരിച്ചു, മമ്മൂക്കയോട് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ മമ്മൂക്കയെ കാണാൻ പോലും കിട്ടാത്ത ഒരാൾക്കാരുടെ അടുത്ത് പറയുമ്പോൾ അല്ല, അത് ഓൾറെഡി നമ്മളെ പിന്നെ നമ്മളെ മമ്മൂക്കാൻ്റെ കൂടെയുള്ള സിനിമകൾ വരുമ്പോൾ ഒക്കെ ആൾക്കാർ കാണുന്നുണ്ടല്ലോ, ഇയാളൊരു മെസ്സേജ് ഒരുമിച്ച് നിൽക്കാതെ ഈ അഭിനയിക്കാൻ. സെറ്റിലെ കഥകളൊക്കെ പറയുമ്പോഴേ നമ്മൾ കുറച്ചൊരു തള്ളാണെന്ന് ആൾക്കാരും പറയുമോ? എന്താ വേണ്ട ഇപ്പൊ തള്ളാക്കണം. അല്ല ജാലിയൻ കാണാറിന്റെ ഒരു പശ്ചാത്തലം ഉള്ളതുകൊണ്ട് പറയുന്നൊക്കെ അങ്ങനെയാണെന്ന്, ഒരു ഭീകരജീവികളെ പോലെ കാണുന്നോണ്ടാണ് ആൾക്കാർക്ക് അങ്ങനെ തോന്നുന്നത്. കാരണം ഒരാരും ഒരു ഭീകരജീവികളല്ല, എല്ലാവരും മനുഷ്യന്മാരാണ്. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ക്ലീഷ ക്വസ്റ്റ്യൻ ആണ്, നമ്മളെ ഒരു ഡ്രീം പ്രോജക്റ്റ് ഒക്കെ എന്ന് പറയാൻ സാധാരണ സ്വപ്ന പ്രോജക്റ്റ് ഒന്നും ഇല്ല. സാധാരണ നമ്മളിപ്പോ എങ്ങനെയാ ജീവിച്ചു പോകണം അതുപോലെ അങ്ങോട്ട് ജീവിച്ചു പോയത്ര എളിമ പാടില്ലല്ലോ. എളിമയല്ല അങ്ങനെ, പിന്നെ കാരണം അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം ഇത്ര ഈ നമ്മൾ നേരത്തെ സിനിമ സ്വപ്നമായിരുന്ന കാലഘട്ടത്തിൽ സിനിമ ഒരു തിയേറ്ററിലേക്ക് തള്ളി കയറി സിനിമ കാണാൻ പോകുമ്പോഴൊക്കെ ആ സ്ക്രീനിൽ കാണുന്ന ഇതുപോലൊരു സാധനം ചെയ്യണം എന്നൊക്കെ ആൾക്കാർ ആഗ്രഹിക്കില്ലേ? ആഗ്രഹിച്ചത് അങ്ങനെയൊക്കെയാണ്, അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയും അതൊക്കെയാണ്. പക്ഷേ നമുക്കല്ല അതല്ല എന്നാണ് പറയുക. പിന്നെ ഈ പിന്നെയുള്ളത് ഈ നല്ല എനിക്കുള്ളത് കഥാപാത്രങ്ങൾ ചെയ്തിട്ട് മനസ്സിൽ ആളുകളുടെ മനസ്സിൽ പെട്ടെന്ന് ഇറങ്ങി പോകാതെ കോമഡി മാത്രമല്ല ചെയ്തിട്ടുള്ളത്, സീരിയസ് ആയ ക്യാരക്ടേഴ്സിലേക്ക് പോകണമെന്നാണോ കോമഡി തന്നെ ചെയ്യണമെന്നാണോ? കോമഡി ചെയ്യണം എന്നാഗ്രഹമാണ്, പക്ഷെ അങ്ങനെ ക്യാരക്ടർ ഒരു ഇന്ന ഒരു ടൈപ്പ് ആവാതെ എല്ലാത്തിൽ നിന്നിട്ട് ആളുകൾ കോമഡി ചെയ്ത ആൾക്കാർ വളരെ സീരിയസ് ആയി ചെയ്തിട്ട് ഇന്ദ്രൻ സേട്ടനൊക്കെ ഒരു കാലത്ത് കൊടക്കമ്പി എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇപ്പോ കിട്ടുന്ന സിനിമകളിൽ വരെ അഭിനയിക്കുന്നു. അല്ല അതിൽ കോമഡി ചെയ്തവർ വീണ്ടും പിന്നെ ഗംഭീര സീരിയസ് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കിട്ടുന്നൊക്കെ ഹ്യൂമർ പരിപാടിയും നായകന്റെ കൂടെയും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. പിന്നെ ചിലപ്പോഴൊക്കെ ചില സാധനങ്ങൾ ചെറിയ നല്ല ക്യാരക്ടർ, അതിലെനിക്ക് ഒന്ന് കിട്ടിയ പുത്തമ്പണത്തിൽ നല്ലൊരു ക്യാരക്ടറാണ്, പിന്നെ രക്ഷാധികാരി വഹിച്ചു. അങ്ങനെ സിനിമാക്കാർക്കിടയിലുള്ള മറ്റൊരു തള്ളു എന്ന് പറയുന്നത് ഞാൻ കഥ കേട്ട ശേഷമേ സിനിമ തിരഞ്ഞെടുക്കാറുള്ളൂ എന്നുള്ള ചില ആൾക്കാർ പറയുന്നത്. ചില ആൾക്കാർ കഥയൊന്നും കേൾക്കാറില്ല, നമുക്ക് പറ്റുന്നൊരു സംവിധായകനൊക്കെയാണെങ്കിൽ അഭിനയിക്കാം എന്ന് പറയുന്ന ആൾക്കാർ എങ്ങനെയാണ് നമ്മൾ സിനിമ? ഒരു കാര്യം ഞാൻ പറയുന്നത് വെച്ചാൽ ഈ കഥ കേട്ട ശേഷം ഞാനത് തീരുമാനിക്കൂന്ന് പറയുമ്പോൾ ആള് സിനിമയ്ക്ക് നിർബന്ധമാവണം. അങ്ങനെയുള്ള ആളുകൾക്ക് പറയാം, എന്നെ സംബന്ധിച്ചോളം ഞാൻ സിനിമയ്ക്ക് നിർബന്ധമല്ല, എനിക്ക് സിനിമ നിർബന്ധമുള്ളൂ, അപ്പോൾ എനിക്ക് കഥ സാധനം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഹരീഷിൻ്റെ കാര്യത്തിൽ അങ്ങനെ എനിക്കറിയില്ല. അല്ല ഞാനിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഇപ്പോൾ വിജയേട്ടൻ വിളിച്ചിട്ട് ഒരു മൂന്ന് ദിവസം ഇതിൻ്റെ അകത്തൊരു ക്യാരക്ടർ ഉണ്ട് നല്ല ആട്ടോ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ അതിൽ പിന്നെ നമ്മൾ വേറെ അതിനെന്താണ് ഇപ്പോൾ കഥ അത് നോക്കേണ്ട ആവശ്യം. നമ്മൾ വിളിക്കുന്ന സംവിധായകൻ അതുപോലെ കൂടെ അഭിനയിക്കുന്ന താരങ്ങൾ ഇതൊക്കെ മതി മതി. അവസാനമായിട്ട് രണ്ടുപേരോടും കൂടെയുള്ള ഈ ഓണക്കാലം കലാകാരന്മാർക്കൊരു കഷ്ടകാലം കൂടിയാണ്, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്, പ്രേക്ഷകരോട് എന്താണ്? കലാകാരന്മാരോടുള്ള കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ ഒന്നും ഇല്ലാണ്ട് തുടങ്ങിയിട്ട് ഇപ്പം ആയി എന്ന് പറയല്ല തുടങ്ങിയ ആളുകൾ, ഞാൻ പ്രത്യേകിച്ച് എക്സ്പെഷ്യലി. അപ്പോൾ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെ മുന്നോട്ട് പോവുക, അതിനിടയ്ക്ക് പല പല ചിന്തകളിലേക്ക് പോയി അങ്ങോട്ട് പോകുക ഒക്കെ ഉണ്ടാവും. അതും അതിലൊക്കെ ഒന്നും പോകാണ്ട് ലക്ഷ്യം വെച്ച് പോയാൽ നമ്മളത് എത്തന്നെ ചെയ്യും. ഓണാശംസയും പറയാം, നല്ലൊരു കാലം വരട്ടെ.
എല്ലാവർക്കും ഇനി ഈ ഒരു സാമൂഹ്യ അകലങ്ങളോ മാസ്കിൻ്റെയോ മറ്റേ സാനിറ്റൈസറിൻ്റെയോ ഒന്നും ആവശ്യമില്ലാണ്ട് പഴയ പോലെ തന്നെ ഒരുമിച്ച് കൂടിയുള്ള ഇനി ഒരു ഓണം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഓണാശംസ മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോരമ ന്യൂസ് ടീമിൻ്റെയും ഞങ്ങൾ മൂന്ന് പേരുടെയും ഓണാശംസകൾ.